മണ്ണേ നമ്പി മരമിരിപ്പൂ മരത്തെ നമ്പി കൊമ്പിരിപ്പൂ ഈ കൊമ്പേ നമ്പി ഇലയിരിപ്പൂ ഇലയെ നമ്പി കായിരിപ്പൂ. പറന്നുപോയ കിളി ഇനിയും കൂടണഞ്ഞില്ലല്ലോ. പിണങ്ങി പിരിഞ്ഞ് സ്വയം ചെറുനാട്ടം ഓടിപ്പോയല്ലേ, എന്നെങ്കിലും തിരിച്ചറിയാതിരിക്കില്ല. ആഴം കൂടുന്തോറും ഞാൻ കൂടുതൽ കാണുന്നു. അന്ധത ഏറി വരുന്തോറും അകത്ത് പ്രകാശം. അവൻ വരും. കതിർക്കുല കുത്തി നുണയ്ക്കഴിഞ്ഞ് നിങ്ങളെല്ലാം തളർന്നു അല്ലേ? ഞാനും തളർന്നു. ഇന്നലെ നമ്മൾ ഒത്തിരി നേരം പറഞ്ഞില്ലേ, എവിടെയെല്ലാം പോയി? ആ തേനരുവിയുടെ ഉത്ഭവ സ്ഥാനത്ത് തെളിനീർ തടാകത്തിലെ കുളി. നാട്ടാരുടെ വാക്യം പറഞ്ഞു, നാട്ടുവെളിച്ചത്തിൽ തപ്പിത്തടഞ്ഞു, നടന്ന് പറന്ന് തെണ്ടികളുടെ പറുദീസയിലിറങ്ങി. പട്ടിണിക്കാരന്റെ അത്താഴമുണ്ട്, ഒഴിഞ്ഞ പാത്രത്തിലൊരു ചീരയില. നമുക്കത് മൃഷ്ടാന്ന ഭോജനം. വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് വരികളിൽ വെട്ടിവെക്കാൻ ആളുണ്ടായിരുന്നു. അതിനു മുകളിൽ കൂടെ പറഞ്ഞപ്പോൾ എന്റെ ചിറകിന് വെടിയേറ്റു. എന്നിട്ടും തളരാതെ മറന്നു. ഉദയകരണങ്ങളെ പോലെ ഒടുവിൽ കൂടെത്തി. പക്ഷെ എവിടെ ചേക്കേറും? വനമെല്ലാം ആരോ വെട്ടിത്തെളിച്ചു.
ചേക്കേറണം കേട്ടോ. അതാരുടേതാ? അതോ പറയാം. ഈ ഭൂമിയാകെ നമ്മുടേത്. വന്യഭൂമിയിൽ ഏതോ താപസം നമുക്കായി വിതച്ച വരിനെല്ല് 1000 മേനിൽ വിളഞ്ഞു നിൽക്കുന്നു. ചന്തമുള്ള കതിർക്കുലകൾ. അതെ, പഴുത്ത തേങ്ങകൾ തെന്നലിൽ തലയാട്ടി ചൂളം വിളിച്ച് കളിക്കുന്നു. നിങ്ങൾക്ക് കൊതി തോന്നുന്നില്ലേ? കാട്ടരുവിയുടെ കളഗാനം കേട്ട് പറന്നു വരും, പോയി വരും, കൊണ്ടുവരും. നിങ്ങൾ വിതച്ചത് കൊയ്തു വരും. പാടത്തിനുടമയെങ്ങാനും അറിഞ്ഞാൽ എവിടെയെങ്കിലും കെണി വെച്ചിട്ടുണ്ടെങ്കിൽ മലയോരത്ത് കെണിവെക്കുന്നത് ആര്? നോക്കത്താത്ത നീലിമയാർന്ന വനം. അതിനപ്പുറം നമുക്കായി വിതച്ച നെന്മണി. വിതച്ചതെല്ലാം വിളഞ്ഞിട്ടുണ്ടല്ലോ. മക്കളെ പോകി, എനിക്കൊരു ചാങ്കൂടി പറക്കാനാവതില്ല. ഞാൻ ആകെ തളർന്നു. ഈ പൊരിവേലിൽ മലയോരത്തെ കാട്ടരുവി പറ്റിയോ എന്നറിഞ്ഞു പോരണം കേട്ടോ. കാട്ടരുവിയിൽ നനമുണ്ട്, ചെറുകൊക്കൊന്നു നനയ്ക്കാൻ ജലമുണ്ട്. എങ്കിൽ തളരാതെ പറന്നുയരി, കുഞ്ഞിച്ചിറക് വിടർത്തിപ്പോകി. പെരുവഴി ഇറാണെങ്കിലും ഒന്നിച്ചു പറക്കുകയും മിന്നി മിനിങ്ങും ഹൃദയത്തിൽ വെളിച്ചം ഒന്നായി ഒഴുകുകയും. എങ്കിലും നമുക്ക് തണലേകിയ വനം വെട്ടിയതാരായിരിക്കും? നമ്മുടെ താവളത്തിന്റെ പേര് തോണ്ടുന്ന രാക്ഷസന്മാർ. അവനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവന്റെ അത്താഴത്തിൽ രുചി കൂട്ടുവാൻ, വിരുന്നിന് വിഭവം കൂട്ടി സൽക്കീർത്തി നേടുവാൻ നിങ്ങൾ അവന്റെ വഴി ഒഴിഞ്ഞു പോകുക. എന്റെ പൊന്നിൻകുളങ്ങളെ, ഈ നനുത്ത അടിവയറിൽ അവന്റെ വിഷമുനയേറ്റാൽ ഞങ്ങളുടെ ചിറകടികൊണ്ട് ഈ പൊലിവേലി അവന് കുളിർമ നൽകും. നമ്മൾക്ക് കുളിർമ തന്നവനും വെട്ടിയവനും തണലേകുക. കൊള്ളക്കാർ മരം വെട്ടി കയറുന്നത് കണ്ട് നമ്മൾ മരം മാറി കൂടുകൂട്ടി. ഒടുവിൽ ഈ ഒറ്റ മരത്തിലെത്തി. ഇപ്പോൾ ഇതിന്റെ കമ്പും വെട്ടിത്തുടങ്ങി. ഇനി ഒരു നാൾ അന്തിയിൽ നാം ചേക്കേറാനെത്തുമ്പോൾ ഇതും വേരച്ചു വീണിരിക്കും. പിന്നെ നമ്മൾ എവിടെ കൂടുകെട്ടും? അലറുന്ന കടലിൽ തിരക്ക് മുകളിൽ, അലറുന്ന കടലിൽ തിരക്ക് മുകളിൽ. അടുത്തിരകളിൽ കൂടുകെട്ടി കൊക്കിനുള്ളിൽ കൊക്കുരുമി നിന്നെ പടിയുറക്കും ഞാൻ, നിന്നിലലിഞ്ഞു മയങ്ങും ഞാൻ. അടുത്തിരകളിൽ കൂടുകെട്ടി കൊക്കിനുള്ളിൽ കൊക്കുരുമി നിന്നെ പടിയുറക്കും ഞാൻ, നിന്നിലലിഞ്ഞു മയങ്ങും ഞാൻ, നിന്നിലലിഞ്ഞു മയങ്ങും ഞാൻ, നിന്നിലലിഞ്ഞു മയങ്ങും ഞാൻ. അപ്പോൾ കടലിറങ്ങി കൂടുപൊളിഞ്ഞ് നിന്റെ ഉറക്കം തീരില്ലേ? നിന്നെ തിരകൾ വിഴുങ്ങില്ലേ? അപ്പോൾ കടലിനടിയിൽ മുത്തുച്ചിപ്പിയിൽ ഒത്തിരി ആണ്ട് കഴിഞ്ഞുണരും ഞാൻ. മുത്തായി പവിഴമായി ദുഃഖത്തിൻ നിഴലായി വെളിച്ചത്തിൻ ഉറവയായി വരുമല്ലോ ഞങ്ങൾ വിണ്ണിൻ മക്കൾ.
പോയി വരാം. ആ അന്തിച്ചോപ്പ് കാണുന്നതിന് മുൻപ് കൂടെ എത്തണം കേട്ടോ. പാടത്തിനുടമയെ കണ്ടാൽ നമുക്ക് അയാൾക്ക് ചുറ്റും പട്ടമിട്ട് പറന്ന് ആ സ്വർണ്ണ കിരീടം കൊത്തിയെടുത്ത് പൊങ്ങി പറക്കാം. എല്ലാവരും കൂടി ഓരോ കൊത്തട്ടെ. അയാൾ എത്ര പറഞ്ഞ് വെയിലത്ത് വാരി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ. അയ്യോ വേണ്ട, എന്റെ പൊന്നിൻകുടങ്ങളെ കൊത്തേണ്ട, ആ രക്തം കൊണ്ട് കുലയ്ക്കേണ്ട. പിന്നെ ഞങ്ങൾ എന്തു ചെയ്യണം? കതിർമണി കൊത്തിക്കൊണ്ടുവരും. പാടും കിളികൾക്ക് വരിനെല്ല് നൽകി സ്തുതി പാടുവിൻ. എനിക്കും അതിനൊരു കതിരുമായി പറന്നെത്തുവിൻ. അതുവരെ ഞാൻ ഇവിടെ ഇരിക്കും, ഈ ആകാശത്തിന് കീഴിൽ. ഭൂമി ഇത്തിരി മണ്ണല്ലേ, അത് നമുക്കല്ലേ. വൈകരുത്, വരാൻ വൈകരുത്. ഞാൻ ഈ കാട്ടിൽ ഒരിടത്തുണ്ടാകും, ഒറ്റയ്ക്ക് ആ കുന്നിൻ മുകളിൽ നീലാകാശം നോക്കിയിരിക്കും. പ്രാർത്ഥനയിൽ ധ്യാനത്തിൽ നമ്മുടെ കൂട്ടം തെറ്റിപ്പോയ കിളിയെ ഓർത്ത്. ഞങ്ങൾ എളുപ്പം വരാം. ചിറകുവച്ച ചിന്തകൾ, തീപിടിച്ച സ്വപ്നങ്ങൾ, അവർ പാടത്തിനൊത്ത നടുക്കത്തട്ടെ, പറന്നു താണു കൊത്തട്ടെ. ഞാൻ ഈ കുന്നിൻ മുകളിൽ ഒറ്റയ്ക്ക് ഒരു നിമിഷം ധ്യാനം. ഒരു നിമിഷം എന്റെ കണ്ണിലെത്തിയപ്പോൾ എല്ലാം തീർന്നു. ഹേ പക്ഷിശാസ്ത്രക്കാരാ, ഹേ പക്ഷിശാസ്ത്രക്കാരാ, നിങ്ങൾ കേൾക്കുന്നില്ലേ? നിന്റെ കയ്യിൽ കൂരമ്പോ എന്റെ കുഞ്ഞോമനകളെ. കൂട്ടുപൊളിച്ചൻ പാടമരിഞ്ഞു തകർക്കാൻ കൂട്ടായി പാടിപ്പോയത് നിൻ പക്ഷി. നിന്നീണം, നിൻ നാദം, നിന്നൂർജം. അതിന് നീ എന്നെ നിന്നെയല്ലാതെ മറ്റാരെ? നിന്റെ പക്ഷികൾ പറന്നു പോയില്ലേ? അതെ, അവ 1000 ചിറകുകളോടെ പാടി പറന്നുയർന്നു. മലകൾക്കുമപ്പുറം വിളഞ്ഞു കിടക്കുന്ന പാടം തേടിപ്പോയി. അവയും എന്റെ പാടങ്ങൾ. അതെ, എല്ലാം കൊത്തിനുണച്ച് കൊക്കുരുമി കൂത്താടി പറന്ന് ഓരോരുത്തരും എനിക്കൊരു കതിരുമായിട്ട് ഒഴുകി വരും. അന്ന് നീ അവരുടെ ഫലം പറയാനില്ലെങ്കിലോ? ഈ തൂണിലും തുരുമ്പിലും വെളുത്ത പുഷ്പങ്ങളിലും കിഴക്കുതിച്ച ധ്രുവ നക്ഷത്രത്തിലും ഞാൻ അവരുടെ ഫലം കൊത്തിവെച്ചിട്ടുണ്ടല്ലോ. പൂക്കളും കിളികളും അത് പാടി പരത്തും. നിന്റെ ചുറ്റും കാണുന്ന ഈ വെളുത്ത പൂക്കൾ മൊട്ടായിരിക്കുമ്പോഴേ എന്റെ മനോരാജ്യം അറിഞ്ഞിരിക്കുന്നു. നിന്റെ എന്റെയും എന്റെ മാംസത്തിൽ ആഴ്ന്നിറങ്ങുന്ന കൂരമ്പിന്റെയും. വരൂ, നമുക്ക് ധ്യാനിക്കാം. ആരെ? നിന്നെ, എന്നെ, ഈ പച്ചക്കാടിനെ, ഇവിടുത്തെ നദികളെ,
മലകളെ, മനുഷ്യരെ. വീണ്ടും ധ്യാനത്തിൽ തന്നെ ഈ ക്രൂരം വരുത്തട്ടെ. അങ്ങനെ പിടഞ്ഞു മരിക്കട്ടെ എന്റെ ഗുരു പോലും. ഫലം പറ്റാൻ നിങ്ങൾ, വിളഞ്ഞെടുത്ത് കാറ്റിൽ കുഞ്ഞിനെ തലയാട്ടി ഒഴിഞ്ഞ് നിൽക്കുന്ന നിങ്ങൾ, എന്റെ തോട്ടത്തിലെ പൂവിന്റെ തൊട്ടില് പക്ഷിശാസ്ത്രക്കാരന്റെ ചോര പോലും. ഇനി ആ പക്ഷികൾ അവയുടെ മിനുമിനുത്ത വെളുത്ത പളയിൽ കൂരമ്പ്. പക്ഷേ അവയെവിടെ? കുന്നുകളും മലകളും കടന്നു പോയി കാണും. ഈ വെള്ളപ്പൂക്കൾക്ക് നിറം മാറുമോ? ഇവ ചുവക്കുന്നോ? ചുവപ്പ് കൂടുന്നോ? ഫലം പറയും ശാസ്ത്രകാര, പക്ഷിശാസ്ത്രകാര, മലയോരത്തന്തിയുറങ്ങും മലദേവാവാ നീ, മലയോരത്തന്തിയുറങ്ങും മലദേവാവാ നീ. ഗുരു നമ്മെ തിരക്കിറങ്ങിയതാണോ? അതുമാ നാടും നഗരവും കാടും മേടുമലന്ന് പറന്ന് രസിച്ച് നമ്മൾ. അപ്പോൾ നമ്മുടെ നാഥൻ ആരും തുണയില്ലാതെ ഒറ്റയ്ക്ക് എവിടെ തിരയും ദാദാ ജീവജലത്തിനുറവേ, എവിടെ തിരയും ദാദാ ജീവജലത്തിനുറവേ, തണലും ചൂടും തന്നവനെ, തളിരാൽ കൂടുമടങ്ങവനെ, തളിരാൽ കൂടുമടങ്ങവനെ. അതാ ആ വെള്ളപ്പൂക്കളെല്ലാം ചുവന്നിരിക്കുന്നു. എന്താ ചുവപ്പ്? പാടത്തിനുടമ കൂരമ്പുമായി ഓടി നടക്കുന്ന കണ്ടില്ലേ? കണ്ടു. അപ്പോൾ പറന്നു വരുന്ന നമ്മൾ പാടിപ്പോയില്ലേ? ഇനി അവൻ ഇതുവഴി വന്നോ? തിരുഹൃദയം മുറിവേറ്റു. ഗുരുവേ, ഗുരുവേ, ദാദാ, ദാദാ, ഗുരുവേ, ഗുരുവേ, ദാദാ, ദാദാ, ഗുരുവേ, ഗുരുവേ, ദാദാ, ദാദാ, ഗുരുവേ, ഗുരുവേ, ദാദാ, ദാദാ. ഉടമയായത് എപ്പോഴെന്ന് അറിയില്ലേ? അവൻ കൂട്ടം തെറ്റിയപ്പോൾ, തിളങ്ങുന്ന നാണയം കണ്ടപ്പോൾ, സ്വർണ്ണ ചിറക് സ്വയം അറുത്തെറിഞ്ഞപ്പോൾ,
അവൻ തള്ളി പറഞ്ഞു. ചങ്ങലക്കിടാൻ ഉത്തരവുമായി ഗുരു ശപിച്ചു. ആ പ്രതികാരം തീർക്കാൻ കൂരമ്പുമായി അവൻ തക്കം പാർത്തു നടക്കുകയായിരുന്നു. അയ്യോ, എന്ത് വേദന! ഈ ജീവിതം കാരണമില്ലാത്ത ദുഃഖം. എനിക്കും എല്ലാവർക്കും. ഹോ, ഈ ദുഃഖത്തിന് അവസാനമില്ല. അദ്ദേഹം ധ്യാനത്തിൽ അതാ ആ മാറി തറച്ചിരിക്കുന്നു കൂരമ്പ്. ശരീരമെല്ലാ കൂരമ്പ്. നമുക്ക് അങ്ങോട്ട് പോകാം. ധ്യാനത്തിൽ വിലപിക്കുന്ന ഗുരുവിനെ തൊട്ടുണർത്താം. അതെ, അതെ, ആ കൂരമ്പുകൾ നമുക്ക് വലിച്ചൂരാം. എവിടെയോ വേദനിക്കുന്നു. കൂട്ടം തെറ്റിയവനെ കാണാത്ത ദുഃഖം. ആ വേദന ഞങ്ങളും പങ്കിടട്ടെ. ഈ കൂരമ്പിത കാട്ടാളെ അവനെ നമുക്ക് കൊത്തി തിന്നാം. വേണ്ട, അവൻ നിങ്ങളിലൊരുവൻ. സ്വയം ചിറകത്തറിഞ്ഞവൻ, പാടത്തിനുടമയായവൻ. പാടത്തിനുടമ നമ്മുടെ കൂട്ടുകാരനോ? അതെ, നിങ്ങളുടെ ചിറകരിയാൻ തക്കം പാർത്തു കഴിയുന്നവൻ. അവൻ അങ്ങേ ഈ കൂരമ്പയിന് മുറിച്ചു. ഇനി ആർക്കും പുതിയ ചിറകുകൾ നൽകാനാവില്ലല്ലോ. നമുക്ക് ഈ കൂരമ്പുകൾ ഊരാം. നിന്റെ ചിറകിനുള്ള ചുവന്നല്ലോ, മിനുമിനുത്ത അടിവയ ചുവന്നല്ലോ. ആ ശരങ്ങൾ കൊണ്ട് ഇവിടെ ഒരു ശയ്യ ഒരുക്കൂ. ഞാൻ വിശ്രമിക്കട്ടെ. വെള്ളപ്പൂക്കൾ ചുവന്നേ, വെള്ളിത്തൂവൽ ചുവന്നേ, വെള്ളപ്രാവ് കരഞ്ഞേ, വിണ്ണിൽ കഴുകരുണർന്നേ. വെള്ളപ്പൂക്കൾ ചുവന്നേ, വെള്ളിത്തൂവൽ ചുവന്നേ, വെള്ളപ്രാവ് കരഞ്ഞേ, വിണ്ണിൽ കഴുകരുണർന്നേ. കൂട്ടരെ, എന്റെ തോട്ടത്തിൽ പൂക്കൾ ചുവന്നു. എങ്ങ് ചുവന്ന നക്ഷത്രങ്ങൾ തുറിച്ചു നോക്കുന്നു. എനിക്ക് പേടിയാകുന്നു. ഇണക്കുരുവി വരൂ, നമുക്ക് പറക്കാം. അതിനെനിക്ക് ചിറകില്ലല്ലോ. ഞാൻ തന്നെ വാർത്തറിഞ്ഞില്ലേ ഉടമയാകാൻ കൂരമ്പെന്താൻ. നിനക്ക് ചിറവുകൾ ഞങ്ങൾ തരാം. സ്വർണ്ണ ചിറവുകൾ, സ്വപ്നങ്ങൾ. വരൂ. ഹാ,
കൂട്ടരെ എനിക്കെന്റെ സ്വർണ്ണച്ചിറക് തരൂ, നമുക്ക് പറക്കാം.